എൻ്റെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വെജിറ്റബിൾ സലാഡാണ്. അപ്പം നമുക്ക് വീട്ടിലേക്ക് കിടക്കാം. വെജിറ്റബിൾ സലാഡിന് ആവശ്യമായ സാധനങ്ങൾ: ഒരു കത്തിരിക്ക, ഒരു ക്യാരറ്റ്, ഒരു പീസ് പൈനാപ്പിൾ, 2 പച്ചമുളക്, പാകത്തിന് മല്ലിയില, ആവശ്യത്തിന് ഉപ്പ്, 1 ഗ്ലാസ് വെള്ളം, പാകത്തിന് സുർക്ക. ഇത്രയും സാധനങ്ങളാണ് വെജിറ്റബിൾ സലാഡിന് ആവശ്യമായത്. അപ്പം നമുക്ക് ഇതൊക്കെ റെഡിയാക്കി എടുക്കാം. നമ്മൾ തൊലി എത്തി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് നന്നായി കഴുകാം. നമുക്കത് മുറിച്ചെടുക്കാം. നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് പാകത്തിന് സുർക്ക, ഒരു ഗ്ലാസ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിത് നന്നായി മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ വെജിറ്റബിൾ സലാഡ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാൻ. ബൈ ബൈ.